കർത്താവിന് മഹത്വം ആത്മമിത്രമെന്ന ഈ ഓൺലൈൻ പ്രോഗ്രാമിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യരായ ദൈവമക്കൾക്കും നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ മാതൃനാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് ഈ നിലയിൽ നിങ്ങളോട് ദൈവവചനം പങ്കുവയ്ക്കുവാൻ കർത്താവ് നൽകിയ അവസരത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനായി യാക്കോബ് എഴുതിയ ലേഖനം 4:7-8 വാക്യങ്ങൾ വായിക്കുവാൻ താൽപ്പര്യപ്പെടുന്നു. ആകയാൽ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തോട് അടുത്തിയെല്ലുവിൻ. അതിൻ്റെ 10 വാക്യം, കർത്താവിൻ്റെ സന്നിധിയിൽ താഴുവിൻ, അവൻ നിങ്ങളെ ഉയർത്തും. യാക്കോബിൻ്റെ ലേഖനം വിശ്വാസികളുടെ ആത്മീയ പക്വതയിലേക്ക് വളർത്തുന്നതിന് ആഹ്വാനം ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട ലേഖനമായിട്ടാണ് ഇരിക്കുന്നത്. ആ വിഷയം വളരെ ഹൈലൈറ്റ് ചെയ്ത് പരിശുദ്ധാത്മാവോടെ ഓർപ്പിക്കുമ്പോൾ 4 വരുമ്പോൾ ദൈവത്തോടുള്ള ബന്ധത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട 3 കാര്യങ്ങൾ അല്ലെങ്കിൽ 3 കടപ്പാടുകൾ ഈ ഭാഗത്ത് ദൈവാത്മാവ് ഓർപ്പിക്കുകയാണ്. അതാണ് അതിൻ്റെ 7 വാക്യത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിഞ്ഞത്. ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, ദൈവത്തിന് കീഴടങ്ങുവിൻ. കീഴടങ്ങൽ നമുക്ക് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു വ്യക്തിക്ക് കീഴടങ്ങുക, ഒരു പ്രസ്ഥാനത്തിന് കീഴടങ്ങുക എന്ന് പറയുന്നത് പലരും ചിന്തിക്കുന്നത് ഒരു വളരെ പ്രയാസകരമായ, വളരെ താണു കൊടുക്കേണ്ടി വരുന്ന ഒരു ഘടകമായിട്ടാണ്, ഒരു കാര്യമായിട്ടാണ് പലപ്പോഴും ചിന്തിക്കുന്നത്. അങ്ങനെ കീഴ്പ്പെടൽ ഒരടിമത്വമായിട്ടാണ് മനുഷ്യൻ കാണുന്നത്. എന്നാൽ ഈ കീഴടങ്ങൽ ദൈവവചനം പഠിപ്പിക്കുന്നതായ അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ്. കുടുംബജീവിതത്തിൽ കീഴ്പ്പെടലിനെ കുറിച്ച് പറയുന്നുണ്ട്. ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിപ്പിൻ. ദൈവസഭയോടുള്ള ബന്ധത്തിൽ കീഴടങ്ങൽ ആവശ്യമാണ്. ഇളയവരെ, മൂപ്പന്മാർക്ക് കീഴടങ്ങുവിൻ. അങ്ങനെ മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ തലങ്ങളിലും ഒരു കീഴ്പ്പെടൽ ദൈവവചനം പറയുന്നുണ്ട്. ദാസന്മാരെ, യജമാനന്മാർ പറയുന്നത് അനുസരിച്ച് അവർക്ക് കീഴ്പ്പെട്ടിരിപ്പിന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ തലങ്ങളിലും ഒരു കീഴ്പ്പെടൽ തിരുവചനം പഠിപ്പിക്കുന്നതായ കാര്യമാണ്. ഈ കീഴടങ്ങലിൻ്റെ 1 ഘടകമുണ്ടാകേണ്ടത് ദൈവത്തോടുള്ള ബന്ധത്തിലാണ്. ഇവിടെ പറയുകയാണ്, ദൈവത്തിന് കീഴടങ്ങുവിൻ. ദൈവത്തിന് കീഴടങ്ങിയ ഒരു ജീവിതത്തിന് മാത്രമേ അനുഗ്രഹിക്കപ്പെട്ടൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കൂ. ദൈവത്തിന് കീഴ്പ്പെട്ടാലുള്ള ഗുണം എന്താണെന്ന് 6 വാക്യത്തിൽ പറയുന്നുണ്ട്. എന്നാൽ അവൻ അധികം കൃപ നൽകുന്നു, അതുകൊണ്ട് ദൈവ നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ കീഴ്പ്പെടുക എന്ന് പറഞ്ഞാൽ താഴ്മയുള്ളവരായിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ മറ്റൊരു നിലയിൽ പറഞ്ഞാൽ, താഴ്മയുള്ളവർക്കേ ദൈവത്തിന് കീഴ്പ്പെട്ടിരിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ദൈവത്തിന് മുമ്പാകെ കീഴ്പ്പെട്ടിരിക്കാൻ സാധിച്ചാൽ അവിടെ വളരെ ദൈവകൃപ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഈ താഴ്മയുള്ളവർക്ക് ദൈവം അധികം കൃപ നൽകുന്നുവെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവിടെ ഓർപ്പിക്കുക. അതുകൊണ്ട് ഇന്ന് ദൈവവചനം ശ്രദ്ധിക്കുന്ന നാം എല്ലാവരും മനസ്സിലാക്കേണ്ടതായ കാര്യം,
ദൈവത്തിന് കീഴടങ്ങുന്ന അനുഭവം നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. ദൈവത്തിന് കീഴടങ്ങിയിരുന്നാൽ അവിടുന്ന് ധാരാളം ക്രമം തരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. 138-ാം സങ്കീർത്തന 6-ാം വാക്യം, യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു, ഗർഭിയെയോ അവൻ ദൂരത്തുനിന്ന് അറിയുന്നു. ദൈവം താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, താഴ്മയുള്ളവരായിരിക്കുക, ദൈവത്തിന് കീഴടങ്ങിയിരിക്കുക എന്നുള്ളത് വളരെ അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ്. അവരെ ദൈവം കടാക്ഷിക്കും. ഈ താഴ്മ എവിടെ ഇല്ലാതിരിക്കുന്നുവോ അവിടെ ഗർവമാണ് ഉണ്ടാകുന്നത്. ഗർവിയെ ദൈവം ദൂരത്തകറ്റുന്നു. മത്തായിയുടെ സുവിശേഷം 23:12 പറയുന്നുണ്ട്, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ഉന്നതഭാവവും നികളഹൃദയമുള്ളവനെ ഞാൻ സഹിക്കുകയില്ല എന്നാണല്ലോ 101-ാം സങ്കീർത്തന 5-ാം വാക്യത്തിൽ ദൈവാത്മാവ് ഓർപ്പിക്കുന്നത്. അപ്പോൾ ഉന്നതഭാവവും നികളഹൃദയവും ദൈവത്തിന് സഹിക്കാനായിട്ട് പറ്റുകയില്ല. എവിടെ വിനയമുണ്ടോ, ദൈവസന്നിധിയിൽ കീഴ്പ്പെടലുണ്ടോ, അവിടെ ദൈവം ആദരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അവിടെ ദൈവം കൃപ പകരും. അതുകൊണ്ടാണല്ലോ 2 കൊരിന്ത്യർ 12:9 പൗലോസിന് ദൈവം കൃപ കൊടുത്തത്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനയിൽ തികഞ്ഞു വരുന്നു. എവിടെ ദൈവം പാകെ കീഴ്പ്പെടുവാനായിട്ട് സാധിക്കുന്നുണ്ടോ അവർക്കെല്ലാം ദൈവം കൃപ കൊടുത്ത് ദൈവം ശക്തിപ്പെടുത്തും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ദൈവം മുമ്പാകെ കീഴ്പ്പെടുവാനും താഴ്മയുള്ളവരായിരിക്കുവാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകട്ടെ. അതിനായി നമുക്ക് ദൈവകൃപയിൽ ആശ്രയിക്കാം. 2-ാമത്തെ കാര്യം പറയുന്നത്, ഈ 4-ാം അധ്യായത്തിൽ 8-ാം വാക്യത്തിൽ ദൈവാത്മാവ് ഓർപ്പിക്കുകയാണ്, ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. ദൈവം അടുത്തു വരണമെങ്കിൽ ദൈവത്തോട് അടുത്തു ചെല്ലേണ്ടത് വളരെ ആവശ്യമാണ്. ദൈവത്തോട് അടുത്തു ചെല്ലുന്നതിന് തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ പാപമാണ്. വിശ്വാസികൾക്കാണെങ്കിലും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാൻ തടസ്സമായിട്ട് വിശ്വാസികളുടെ ജീവിതത്തിൽ മുറുകെ പറ്റുന്ന പാപമുണ്ട്. അതുകൊണ്ടാണ് എബ്രായ ലേഖന കർത്താവ് ഓർപ്പിക്കുന്നത്, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക എന്നാണല്ലോ എബ്രായ ലേഖനത്തിൽ ദൈവത്തിലെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസികളുടെ ജീവിതത്തിൽ മുറുകെ പറ്റുന്ന പാപത്തെ വിട്ടിട്ട് കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് നാം ആ കർത്താവിനടുത്തേക്ക് ചെല്ലേണ്ടത് വളരെ ആവശ്യമാണ്. കയ്യിൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ട് ഏദന കിഴക്ക് നോദ് ദേശത്ത് നിന്ന് പാർത്തു എന്ന് ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തോട് അടുത്തു ചെല്ലേണ്ട കയ്യിൻ ദൈവസന്നിധി വിട്ട് കിഴക്കോട്ട് കിഴക്കോട്ടാണ് പോകുന്നത്. ദൈവസന്നിധി വിട്ട് ദൂരവേയിലേക്ക് പോകുകയാണ്. ആ പോക്ക് വളരെ ദുഃഖകരമാണ്, ദൈവത്തെ വിട്ടുള്ള പോക്കാണ്. യോനയുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ നാം ഓർക്കും കാണുന്നുണ്ട്, എന്നാൽ യോന യഹോവയുടെ സന്നിധിയിൽ നിന്ന് തർശീശിലേക്ക് ഓടിപ്പോകേണ്ടതിന് പുറപ്പെട്ടു. യോന 1:3 ദൈവസന്നിധാനം യോനയ്ക്ക് അനുഗ്രഹമായിരുന്നു. ദൈവത്തോടുള്ള കൂട്ടായ്മയും ദൈവം പറഞ്ഞത് അനുസരിക്കുക എന്നുള്ളതുമായിരുന്നു അനുഗ്രഹം. ദൈവം പറഞ്ഞ നിനവയിലേക്ക് പോകാൻ, ദൈവം പറഞ്ഞ കൽപ്പനയെ മറുത്ത് യോനയുടെ തീരുമാനപ്രകാരം തർശീശിലേക്ക് കപ്പൽ കയറി യോന ദൈവസന്നിധി വിട്ട് ഓടുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധി വിട്ടുള്ള ഓട്ടം അത് മനുഷ്യ ദൈവമക്കൾക്ക് നന്നല്ല. അതുകൊണ്ട് ദൈവാത്മാവ് പറയുകയാണ്, ദൈവത്തോട് നിങ്ങൾ അടുത്തു വരുവിൻ എന്നാണ് പറയുന്നത്. ഈ ദൈവസന്നിധി വിട്ട് യോന പോകാനുള്ള കാരണം എന്താണെന്നറിയാമോ? യോനയുടെ പ്രസംഗം നിനവേക്കാർ കേൾക്കും, അവർ രട്ടിലും വെണ്ണീരിലും ഇരിക്കും, അവർ മാനസാന്തരപ്പെടും. ഈ മാനസാന്തരപ്പെടുമ്പോൾ ദൈവം അവരോട് പാപം ക്ഷമിക്കും, ദൈവം അവരുടെ മേൽ വരുത്തും എന്ന് പറഞ്ഞ ന്യായവിധി ദൈവം നടത്തുകയില്ല. ഇത് യോനയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതാണ് ഈ കാര്യം 4-ാം അധ്യായത്തിൽ വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഞാൻ ഓർപ്പിക്കട്ടെ, ദൈവസന്നിധി വിട്ടു പോകുവാനുള്ള സാധ്യത നമ്മളുടെ
ഇഷ്ടം ദൈവം നടത്തുന്നില്ല, നമ്മുടെ ഇഷ്ടപ്രകാരമല്ല ദൈവം പ്രവർത്തിക്കുന്നതെന്നുള്ള ആ ചിന്തയിൽ നിന്നാണ് അത് ഉരുത്തിരിയുന്നത്. എന്നാൽ പ്രിയരെ, ദൈവസ്ഥലിൽ വിനയപ്പെടുവാനും ദൈവത്തോട് അടുത്തിയെല്ലുവാൻ നമ്മുടെ ഡിമാൻഡെല്ലാം മാറ്റിവെച്ച് ദൈവഹിതം അറിഞ്ഞ് നമുക്ക് പ്രവർത്തിക്കുവാൻ നമുക്ക് ദൈവസ്ഥലിൽ ഒരുങ്ങാം, സമർപ്പിക്കാം. അങ്ങനെ ഒരു സമർപ്പണത്തോടു കൂടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ ദൈവം നമ്മെ ആദരിക്കും. 71-ാം സങ്കീർത്തനം 22-ാം വാക്യത്തിൽ ആസാഫ് പറയുന്നുണ്ട്, ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് ഏറെ നല്ലത്, നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ അങ്ങയെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു എന്നാണ് ആസാഫ് പറയുന്നത്. ആ ആസാഫ് തന്നെ 27-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഇതാ നിന്നെ വിട്ട് അകന്നിരിക്കുന്നവർ നശിച്ചു പോകും, നിന്നെ വിട്ട് പരസംഗം ചെയ്യുന്ന എല്ലാവരെയും നീ സംഹരിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധി വിട്ട് പോകുന്നവരെ ദൈവം, അവർ നശിച്ചു പോകും, അങ്ങനെയുള്ളവരെ ദൈവം സംഹരിക്കും. എന്നാൽ നിന്നോട് അടുത്തിരിക്കുന്നത് എനിക്കേറെ നല്ലത്, ദൈവത്തോട് അടുത്തിരിക്കുന്നത് ദൈവജനത്തിന് ഏറ്റവും ശ്രേഷ്ഠമാണ്. ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത് അത് ശാശ്വതമല്ല, അത് നന്മയല്ല. അതുകൊണ്ടാണല്ലോ ശിഷ്യന്മാരോട് കർത്താവ് ചോദിച്ചത്, നിങ്ങൾക്കും പൊയ്ക്കൊള്ളുവാൻ മനസ്സുണ്ടോ? യോഹന 6:68 വാക്യം. കൂടെ വന്നവരെല്ലാം കർത്താവിനെ വിട്ട് പോയി, തൻ്റെ 12 ശിഷ്യന്മാർ ബാക്കിയുണ്ട്. അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് പോകാൻ മനസ്സുണ്ടോ? ഉടനെ പത്രോസ് പറഞ്ഞു, നിന്നെ വിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോകും? നിത്യജീവൻ്റെ മൊഴികൾ നിൻ്റെ പക്കലുണ്ടല്ലോ. ഈ നിത്യജീവൻ്റെ മൊഴികളുള്ള നിത്യജീവനായ, നിത്യജീവൻ്റെ ദാതാവായ, ദായകനായ അങ്ങയെ വിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോകും? അങ്ങയിൽ നിത്യജീവൻ്റെ മൊഴികളുണ്ടല്ലോ എന്നാണ് പത്രോസ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിൻ്റെ സന്നിധാനം വളരെ അനുഗ്രഹമാണ്. ദൈവസന്നിധി അനുഗ്രഹമാണ്. അതുകൊണ്ട് ദൈവസന്നിധിയോട് ചേർന്ന് നിൽക്കുവാനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. യാക്കോബ് ഈ ഭാഗത്ത് ഓർപ്പിക്കുകയാണ്, ദൈവത്തോട് അടുത്തു ചെല്ലണം, ദൈവത്തോട് അടുത്തു ചെല്ലണം. ഒന്നാമത്തെ കാര്യം, ദൈവത്തിന് കീഴടങ്ങണം. 2, ദൈവത്തോട് അടുത്തു ചെല്ലുവാനായിട്ട് ഇടയായിത്തീരണം. 3-ാമത്തെ കാര്യം, അതിൻ്റെ 10-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവിൻ്റെ സന്നിധിയിൽ താഴുവിൻ, അവൻ നിങ്ങളെ ഉയർത്തും. ഇവിടെയും വാഗ്ദത്തമുണ്ട്, കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മ ധരിച്ചാൽ, താഴ്മയുള്ളവനായിരുന്നാൽ അവിടുന്ന് നിങ്ങളെ ഉയർത്തുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇവിടെ ഓർപ്പിക്കുകയാണ്. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നവനാണ്, താഴ്മയുള്ളവർക്ക് അവിടുന്ന് കൃപ നൽകും. അതുകൊണ്ട് നമുക്ക് പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സന്നിധിയിൽ താഴുവാനും ദൈവം നമുക്ക് ഇടയാക്കി തീർക്കട്ടെ. ആ ദൈവകൃപയിൽ ആശ്രയിച്ച് കർത്താവിന് കീഴ്പ്പെട്ട് കർത്താവിനോട് അടുത്തു ചെന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരെ ആയി കർത്താവിന് വേണ്ടി ജീവിപ്പാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പതിനം കേട്ട എല്ലാവർക്കും അതിന് ദൈവം കൃപ നൽകട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.